ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഉപകരണമായി മാറിയിരിക്കുന്നു. പലരും ഇടിമിന്നൽ കണ്ടാൽ ഉടനെ തന്നെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയും ഫോൺ കട്ട് ചെയ്യ്, ഇവിടെ ഇടിമിന്നലുണ്ട്. അവരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, എന്തിനാ ഇടിമിന്നലുള്ള സമയത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നത്? അപ്പോൾ അവർ പറയുന്നത് ഫോൺ ഓണാക്കി വെച്ചാൽ മൊബൈൽ ഫോണും മൊബൈൽ ഫോൺ ടവറും ഒരു കണക്ഷൻ ഉണ്ടാകും. ആ കണക്ഷൻ വഴി നമുക്ക് ഇടിമിന്നൽ ഏൽക്കുമെന്നാണ്. അപ്പോൾ വീണ്ടും ഞാൻ ചോദിക്കാറുണ്ട്, മൊബൈൽ ഫോണും മൊബൈൽ ഫോൺ ടവറും തമ്മിലുള്ള റേഡിയോ ഫ്രീക്വൻസി കണക്ഷൻ വഴി എങ്ങനെയാണ് ഇടിമിന്നൽ വരുന്നതെന്ന്. അവർക്ക് പിന്നീട് കാര്യമായ മറുപടി ഒന്നും ഉണ്ടാകാറില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഇടിമിന്നൽ കഴിയുന്നത് വരെ അവർ ഫോൺ സ്വിച്ച് ഓൺ ചെയ്യാറില്ല. ഭൂമിയിൽ പല ഭാഗങ്ങളിലായി ഓരോ സെക്കൻഡിലും 2000-ൽ കൂടുതൽ ഇടിമിന്നലുകൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഭൂമിയിലെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരുടെ എണ്ണമാകട്ടെ 500 കോടിയിലധികവും. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതുകൊണ്ട് ഇടിമിന്നലേറ്റതായിട്ട് ഇതുവരെ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതാണ് ഇടിമിന്നലേൽക്കാൻ കാരണം എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാങ്കേതികമായി പറഞ്ഞാൽ മൊബൈൽ ഫോണും മൊബൈൽ ഫോൺ ടവറും തമ്മിൽ വളരെ കുറഞ്ഞ പവറിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് സിഗ്നൽ ബന്ധം ഒരു കാരണവശാലും ലക്ഷക്കണക്കിന് വോൾട്ടേജ് വരുന്ന ഇടിമിന്നലിനെ ആകർഷിക്കുകയോ അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് സിഗ്നൽ ബന്ധം വഴി ഇടിമിന്നൽ വരികയോ ഇല്ല. 2006-ൽ BBC ന്യൂസ് ആൻഡ് ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ യുഎസിലെ NOAA ഇറക്കിയ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, നമ്മൾ ധരിക്കുന്ന ചെറിയ ആഭരണങ്ങൾ അതുപോലെ മൊബൈൽ ഫോൺ ഇടിമിന്നലിനെ ഒരു തരത്തിലും ആകർഷിക്കില്ല എന്നതാണ്. അതുകൊണ്ട് ഇടിമിന്നൽ സമയത്ത് സുരക്ഷിതമായ സ്ഥലത്തിരുന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. എന്നാൽ ലാൻഡ് ഫോണിന്റെ കാര്യം അങ്ങനെയല്ല. ഇടിമിന്നൽ സമയത്ത് ലാൻഡ് ഫോൺ ഉപയോഗിക്കരുത്. നമുക്കറിയാം, 100 കണക്കിന് കിലോമീറ്റർ പോകുന്ന വയറിൽ എവിടെയെങ്കിലും മിന്നലേറ്റാൽ വയർ വഴി നമുക്ക് വൈദ്യുതാഘാതം ഏൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലാൻഡ് ഫോൺ ഇടിമിന്നലുള്ള സമയത്ത് ഉപയോഗിക്കരുത്. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. സുരക്ഷിതമായ സ്ഥലത്തിരുന്ന് ഉപയോഗിക്കണമെന്ന് മാത്രം.